ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികളുടെ ഒരു ചെറിയൊരു ടോയ് സെറ്റാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ ഒരുപാടധികം ഇഷ്ടമാവും കേട്ടോ. അതുപോലെ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു ഗ്യാസും അതുപോലെ ഒരു സിലിണ്ടറും അതിൻ്റെ മേലെ ഒരു ചെറിയ ഓസൊക്കെ കൊടുത്തിട്ട് ഒരു ചെറിയൊരു സ്റ്റൗവും സിലിണ്ടറുമാണ് കേട്ടോ. അതിന് പുറമെ നമുക്കിതിൽ കുറച്ച് പാത്രങ്ങളും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചട്ടി, ഇതുപോലെ രണ്ട് സൈഡൊക്കെ പിടിക്കാൻ പാകത്തിനുള്ള, ശരിക്കും നമുക്ക് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഒരു ചെറിയൊരു മിനി കുക്കറും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് ചെറിയൊരു കാസ്ട്രോൾ വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മുടെ ആ ഒരു വലിയ കാസ്ട്രോളൊക്കെ ചെയ്യുന്ന അതേ വർക്കിൽ ഫിനിഷിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു കാസ്ട്രോളൊക്കെ അവർ ചെയ്തു തന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു കോട്ടിങ് പോലെയൊക്കെ വരുന്നൊരു ചെറിയൊരു ഫ്രൈ പാൻ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ സെറ്റ് എങ്ങനെ അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നമ്മൾ കുറേ അധികം കിച്ചൺ സെറ്റ് ഇതുപോലെ സ്റ്റൗവൊക്കെ ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.